നിന്ന് കുറച്ച് ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം എത്തിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒരു 10 ഐറ്റംസ് ആണ് ഞാൻ ഓർഡർ ചെയ്തത്, അതിൽ 7 എത്തിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ആ പ്ലാസ്റ്റിക് ഐറ്റംസ് ഒക്കെ ഒന്നിങ്ങനെ പറക്കി കളയാണ് പുറത്തേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ്. ഒരു സാൻഡൽവുഡ് പൗഡർ ഉണ്ട്, പിന്നെ നീം പൗഡർ ഉണ്ട്. കൂടുതലും എനിക്ക് ഇനി പിമ്പിൾസ് ഒക്കെ വരുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു പൗഡറാണ്. പിന്നെ ഈ ഒരു ഐറ്റം കുറച്ച് നാളായിട്ട് ഇങ്ങനെ നോക്കി നടക്കും, പക്ഷേ എൻ്റെ കണ്ണിൽ പെട്ടില്ല ഇതുവരെ, ഇപ്പോഴാണ് പെട്ടത്. അങ്ങനെ ഈ ഒരു ക്ലേ പൗഡർ അതും വാങ്ങി. പിന്നെ ഈ 2 ഐറ്റമാണ് ഞാൻ മെയിൻ ആയിട്ട് നോക്കി ഓർഡർ ചെയ്തത്. ഒന്ന് ഫൗണ്ടേഷൻ ആണ്, ഒന്ന് സീറോ ആണ്. അപ്പോൾ ഇത് മെബിലിൻ്റെ ഫൗണ്ടേഷൻ, ഒരു 16 hours ലാസ്റ്റ് ചെയ്യുന്ന മീഡിയം കവറേജ് കിട്ടുന്ന ഒരു ഫൗണ്ടേഷൻ ആണ്. പിന്നെ സിറം വന്നിട്ട് ഡെർമഡോക്കിൻ്റെ 2% സാലിസിലിക് ആസിഡ് സിറം ആണ്. ഇത് പിമ്പിൾസിനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ഇത് യൂസ് ചെയ്തിട്ട് നല്ലതാണെങ്കിൽ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. പിന്നെ കാണിക്കുന്ന ഈ 2 ഐറ്റം ഫ്രീ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ഒന്ന് ഒരു ഫേസ് വാഷ് ആണ്, ഗുഡ് വൈബ്സിൻ്റെ ഫേസ് വാഷ് ആണ്. പിന്നെ ഒരു BB ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടുമാണ് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയത്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയ ഐറ്റംസ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റാ.